വിനോദസഞ്ചാരികൾക്ക് കൗതുകമുണർത്തുന്ന കാഴ്ചകളുമായി ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കോക്കനട്ട് ലഗൂൺ റിസോർട്ട്. ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്ന് ക്രിസ്മസ് പുതുവർഷ അലങ്കാരങ്ങൾ ഒരുക്കിയാണ് ഇക്കുറി ടൂറിസം രംഗത്ത് ലഗൂൺ മാതൃകയാകുന്നത്. കാറ്റാടിക്കമ്പിൽ ഒട്ടിച്ചാണ് ട്രീ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനു മാത്രം 2 മാസം സമയം വേണ്ടി വന്നു. പാരമ്പര്യം കൈവിടാതെ പ്ലാസ്റ്റിക് കുപ്പി കൊണ്ടുള്ള മതിൽ, ആഫ്രിക്കൻ പോള സംസ്കരിച്ച് നിർമ്മിക്കുന്ന തൊപ്പിയും ബാഗും, പ്ലാസ്റ്റിക് കുപ്പികളുടെ ക്രിസ്മസ് ട്രീ തുടങ്ങിയവ കോക്കനട്ട് ലഗൂണിന്റെ മുൻകാല ക്രിസ്മസ് കൗതുകങ്ങളാണ്. പരിസ്ഥിതി സൗഹൃദ ടൂറിസം എന്നതാണ് കോക്കനട്ട് ലഗൂൺ കാലങ്ങളായി പാലിക്കുന്നതെന്നും ആ പാരമ്പര്യമാണ് കോട്ടമില്ലാതെ തുടരുന്നതെന്നും ഹോട്ടൽ ജനറൽ മാനേജർ ആർ ഹരികൃഷ്ണൻ പറഞ്ഞു. CGHന്റെ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഈ വർഷവും ഞങ്ങൾ ക്രിസ്മസിനെയും ന്യൂ ഇയറിനെയും വരവേൽക്കുന്നത്. വേസ്റ്റ് ടു ദ ആർട്ട്, അതായത് നമ്മുടെ മാലിന്യത്തിൽ നിന്നും ഉള്ള ഈ കലാരൂപങ്ങൾ, അത് നമ്മുടെ ഇവിടെയുള്ള സ്റ്റാഫുകളാണ് അവരുടെ ഫ്രീ ടൈമുകളിൽ ഈ ഇവിടുത്തെ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള അലങ്കാര വസ്തുക്കൾ നിർമ്മിക്കുന്നത്. ഈ വർഷം ഞങ്ങൾ ടൂറിസം രംഗത്ത് ജോലി ചെയ്യുന്ന എല്ലാവരും വളരെ സന്തുഷ്ടരാണ്. കാരണം എല്ലാ വർഷങ്ങളിലെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഡൊമസ്റ്റിക് ആയാലും ഇൻ്റർനാഷണലുമായിട്ടുള്ള ഗസ്റ്റുകൾ ധാരാളമുണ്ട്. ഇവിടുത്തെ ഈ ഹോട്ടലുകളെല്ലാം ഫുള്ളായിട്ടാണ് ഇപ്പം റൺ ചെയ്യുന്നത്. ഈ ഒരു സീസൺ ബ്രെഡ് ഹൗസ് നിർമ്മിച്ച കുക്കീസും ബ്രെഡും ന്യൂ ഇയറിന് ശേഷം മീനുകൾക്ക് ആഹാരമായി നൽകുമെന്ന് എക്സിക്യൂട്ടീവ് ഷെഫ് ജെറി മാത്യു പറഞ്ഞു. കുക്കീസ് കോട്ടയം ഭക്ഷണശാലയിൽ നിർമ്മിച്ചിരിക്കുന്ന ബ്രെഡ് ഹൗസാണ് ഇത്തവണ ലഗൂണിലെ പ്രധാന ആകർഷണം. കോട്ടയം ചെറിയപള്ളി, ആകാശപാത, കുമരകം, നാലുപങ്ക് ഹൗസ് ബോട്ട് ടെർമിനൽ എല്ലാം കുക്കീസിൽ നിർമ്മിച്ചവയാണ്. ഏകദേശം 2000-ലധികം വരുന്ന കുക്കീസുകൾ, 20 കിലോഗ്രാം ഐസ്ക്രീം ബ്രെഡുകൾ, 5 കിലോഗ്രാം ചോക്ലേറ്റ് എന്നിവയാണ് ബ്രെഡ് ഹൗസ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. റാഗി വിത്തുകൾ ഉപയോഗിച്ച് റോഡും തിനമുളപ്പിച്ച് നെൽവയലും അടയാളപ്പെടുത്തിയിരിക്കുന്നു. നീലശംഖു പുഷ്പവും ജെല്ലും ഉപയോഗിച്ചുള്ള 4 പങ്ക് കായലും വേറിട്ട കാഴ്ചയാണ്. ഉപേക്ഷിക്കപ്പെട്ട മുട്ടത്തോട് കഴുകി ഉണക്കിയെടുത്ത് അവ പൊട്ടിപ്പോകാതെ കാറ്റാടി കപ്പിലൊട്ടിച്ചാണ് ട്രീ നിർമ്മിച്ചത്. സിറ്റി വോയ്സ്, കോട്ടയം.